ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. വെൽക്കം ടു സീമ ഫുഡ്സ്. എൻ്റെ പേര് തജീന റഫീഖ്. ഞാൻ നിങ്ങൾക്കിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് റംസാൻ സ്പെഷ്യൽ ചിക്കൻ എഗ് ബോക്സ് ആണ്. അപ്പോൾ അതിനാവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ചിക്കൻ 200 ഗ്രാം, ഉപ്പും അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കുക്കറിൽ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം ഇതുപോലെ ചെറിയ പീസാക്കി എടുക്കുക. മുട്ട ആവശ്യത്തിന്, സവാള 2 എണ്ണം, ഗ്രീൻ പീസ് വേവിച്ചെടുത്തത് 2 ടേബിൾ സ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടീസ്പൂൺ, ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, അല്പം മല്ലിയില അരിഞ്ഞെടുത്തത്, ആവശ്യത്തിന് ഉപ്പ്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മുളക് പൊടി 1 ടീസ്പൂൺ, ചിക്കൻ മസാല പൗഡർ 1 ടീസ്പൂൺ, കൊറിയാണ്ടർ പൗഡർ 1/2 ടീസ്പൂൺ, ഗരം മസാല 1/2 ടീസ്പൂൺ, കുറച്ച് കോൺഫ്ലേക്സ് എടുത്ത് ഒന്ന് ചതച്ചെടുക്കുക. അല്പം മൈദ എടുത്ത് ഒന്ന് പേസ്റ്റാക്കി എടുക്കണം. പിന്നെ ആവശ്യമുള്ളത് സമോസ ഷീറ്റാണ്. ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് എണ്ണം കൂട്ടോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ചിക്കൻ എഗ് ബോക്സ് നമുക്ക് തയ്യാറാക്കാം. അതിന് മുട്ട എടുത്ത് ഒന്ന് പൊട്ടിച്ച് അല്പം ഉപ്പ് ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇതിലേക്ക് അല്പം ചിക്കൻ മസാല പൗഡർ ആഡ് ചെയ്യണം. ഇനി ഇത് ഒരു പാൻ ചൂടാക്കി ഒരു ഓംലെറ്റ് ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ എടുത്ത് ചൂടാക്കണം. പാൻ ചൂടായാൽ ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. സവാള നല്ല സോഫ്റ്റായി വന്നാൽ ഇതിലേക്ക് പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, ഉപ്പ് ഇവ ആഡ് ചെയ്യണം. ഇപ്പോൾ നല്ല യെല്ലോ കളർ കാണാം. ഇത് ഞാൻ ഫ്രിഡ്ജിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് സൂക്ഷിക്കാൻ വേണ്ടി പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. ആ സമയത്ത് കുറേ കാലം, ഏകദേശം ഒരു 30 ദിവസമെല്ലാം കേടാവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു 1/4 കിലോ ഇഞ്ചി, 1/4 കിലോ വെളുത്തുള്ളി ഇവ തൊലിയെല്ലാം കളഞ്ഞ് ഒന്ന് മിക്സിയിൽ ചതച്ചെടുക്കണം. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ ഉപ്പ്, 2 ടേബിൾ സ്പൂൺ വിനാഗിരി, 2 ടേബിൾ സ്പൂൺ ഓയിൽ ഇവ ചേർത്ത് നന്നായി അടിച്ചെടുക്കണം. ഇങ്ങനെ അരച്ചെടുത്ത് സൂക്ഷിച്ചാൽ ഈ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഏകദേശം 1 മാസം വരെ കേടാവാതിരിക്കും. അങ്ങനെ സൂക്ഷിച്ചെടുത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്തത്. അതുകൊണ്ടാണ് യെല്ലോ കളർ. ഇനി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. അല്പം മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ജിഞ്ചർ ഗാർലിക് പേസ്റ്റിലുള്ളതുകൊണ്ട് തന്നെ ഇതിലേക്ക് അല്പം ചേർത്താൽ മതി. ഇത് ചിക്കൻ മസാല പൗഡർ, കൊറിയാണ്ടർ പൗഡർ, ഗരം മസാല, ചില്ലി പൗഡർ ഇവ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. എപ്പോഴും ഈ മസാല നല്ല ഡ്രൈ ആയിരിക്കണം, അല്ലെങ്കിൽ ബോക്സ് നനഞ്ഞ് കുതിർന്നു പോകും. ഇത് ഒരു 5 ബോക്സിനുള്ള മസാലയാണ് ഉള്ളത്. കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സവാളയും ഇതിനനുസരിച്ച് പൊടികളൊക്കെ ആഡ് ചെയ്യണം. ഇനി ഇതിലേക്ക് ചിക്കൻ, ഗ്രീൻ പീസ് ഇവ ചേർക്കാം. ഇത് നന്നായി മിക്സ് ആയാൽ ഇതിലേക്ക് മല്ലിയില ചേർക്കണം. എപ്പോഴും പൊടികൾ ചേർക്കുമ്പോൾ
ഫ്ലെയിം ലോയിലേക്ക് മാറ്റണം, അല്ലെങ്കിൽ പൊടികളൊക്കെ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. മസാല ഇനി ബോക്സ് ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇനി സമോസ ഷീറ്റ് ഇത് ഒരു പ്ലേറ്റിൽ ഒന്ന് വിരിച്ചതിന് ശേഷം അല്പം മൈദ മിക്സ് ഒന്ന് ഈ മിഡിലായിട്ട് ഒന്ന് ഒഴിച്ച് കൊടുക്കുക. അല്പം മതി. ഇനി ഒരു ഷീറ്റ് ഇതുപോലെ വെച്ച് കൊടുക്കണം. വെച്ച് കൊടുത്തതിന് ശേഷം ഒരു ഓംലെറ്റ് ഒരു സ്ക്വയർ പീസാക്കി എടുത്ത് മിഡിലൊന്ന് വെക്കണം. വെച്ചതിന് ശേഷം ഈ ഫില്ലിങ് ഇതിൻ്റെ മുകളിൽ വെക്കണം. ഇനി ഈ ഫസ്റ്റ് വെച്ച ഈ ഷീറ്റ് ഒന്ന് മടക്കാം. മടക്കി കഴിഞ്ഞാൽ പിന്നെ ഈ ഷീറ്റ് മടക്കണം. ഇനി അല്പം മൈദ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കണം. ഇനി ഈ ഫസ്റ്റത്തെ ഷീറ്റ് ഈ ഭാഗത്തേക്ക് മടക്കിയെടുക്കണം. ഇത് ഒട്ടാൻ വേണ്ടിയിട്ട് എല്ലാ ഭാഗത്തും മൈദ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇതുപോലെ ഒന്ന് മടക്കിയെടുക്കണം. ഇപ്പോൾ ബോക്സ് റെഡിയായി. ഈ ബോക്സ് ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാനിപ്പോൾ എഗ്ഗിലൊക്കെ മുക്കിയതിന് ശേഷമാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി വീണ്ടും ഒന്നും കൂടി കാണിച്ചു തരാം. മടക്കുന്ന സ്റ്റൈൽ മാത്രമേ കാണിക്കേണ്ട ആവശ്യമുള്ളൂ. മസാല ആദ്യം മുട്ട ഓംലെറ്റ് വെക്കുക, മസാല വെക്കുക. ഇനി ഫസ്റ്റ് വെച്ച ഷീറ്റ് അകത്തേക്ക് മടക്കുക. പിന്നെ ഓപ്പോസിറ്റ് സൈഡിലത് മടക്കിയെടുക്കുക. പിന്നെ ഫസ്റ്റത്തെ ഷീറ്റ് മടക്കാം. ഇനി ലാസ്റ്റുള്ള ഭാഗം മടക്കിയെടുക്കാം. ഈ മടക്കുന്ന സമയം എല്ലാ ഭാഗത്തും മൈദ മിക്സ് ഒന്ന് തേച്ച് കൊടുക്കണം. നല്ല ടൈറ്റിൽ തന്നെ ഇത് മടക്കിയെടുക്കണം. അപ്പോൾ രണ്ടാമത്തെ ബോക്സും റെഡിയായി. ഇത് 2 മുട്ട അല്പം ഉപ്പും അല്പം കുരുമുളക് പൊടിയും ചേർത്ത് ഒന്ന് ബീറ്റ് ചെയ്തെടുത്തതാണ്. ഇനി ഈ ബോക്സ് ഇതിലേക്ക് ഒന്ന് ഡിപ്പ് ചെയ്തതിന് ശേഷം പൊടിച്ച കോൺഫ്ലേക്സിൽ ഒന്ന് മുക്കിയെടുക്കണം. ഇത് ബ്രെഡ് ക്രംസിലും ഇതുപോലെ ഒന്ന് പൊതിഞ്ഞെടുക്കാം. അതെല്ലാം മുട്ടയൊന്നും മുക്കാതെ ഇപ്പം ഉണ്ടാക്കിയ അതേ പരുവത്തിലും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊക്കെ ഒരു കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ക്രിസ്മസും കിട്ടും. ഒരു പാൻ ചൂടാക്കി അല്പം ഓയിൽ ഒന്ന് ചൂടാക്കാൻ വെക്കണം. ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ബോക്സ് എടുത്ത് ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ഭാഗം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ 2 ഭാഗം ഫ്രൈ ആയി. ഇനി ഇത് ഓയിലിൽ നിന്ന് മാറ്റണം. അപ്പോൾ ക്രിസ്പി ചിക്കൻ എഗ് ബോക്സ് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ട്രൈ ചെയ്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. അപ്പോൾ ഈ നോമ്പുതുറ സ്പെഷ്യൽ ഇനി നിങ്ങൾ ഇത് തന്നെ ചെയ്തൊന്ന് റെഡിയാക്കി എടുക്കൂ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കൂ. അപ്പോൾ എൻ്റെ അടുത്ത റെസിപ്പിയുമായി കാണുന്നതുവരെ ബൈ ബൈ.